കർമ്മന്യൂസിലേക്ക് സ്വാഗതം. കോടികൾ നിർമ്മിച്ചു പണിത പ്രീ മെട്രിക് ഹോസ്റ്റൽ അധികൃതരുടെ അനാസ്ഥയിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു. പട്ടികജാതി വികസന വകുപ്പിന്റെ അനാസ്ഥ മൂലമാണ് നിർമ്മാണം പൂർത്തീകരിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും നെടുങ്കണ്ടത്തെ പ്രീ മെട്രിക് ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്കായി തുറന്നു നൽകാൻ നടപടിയില്ലാത്തത്. കെട്ടിടം ഇപ്പോൾ കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വനവാസ മേഖലയിൽ അടക്കമുള്ള വിദ്യാർത്ഥികളാണ് ഇതുകാരണം ദൂരസ്ഥലങ്ങളിലെ ഹോസ്റ്റലുകളിൽ താമസിച്ച് പഠനം തുടരുന്നത്. ഉടുമ്പൻചോല താലൂക്കിലെ വിവിധ വനവാസി മേഖലകളിൽ നിന്നുള്ള കുട്ടികൾ മറയൂർ, പീരിമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ പ്രീ മെട്രിക് ഹോസ്റ്റലുകളിലാണ് ഇപ്പോൾ താമസിച്ച് പഠനം നടത്തുന്നത്. 2016 നെടുങ്കണ്ടം ഗവൺമെന്റ് സ്കൂളിന് സമീപത്തായി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹോസ്റ്റൽ നിർമ്മാണം ആരംഭിച്ചത്. 2018 May 25 മന്ത്രി MM മണിയാണ് ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങളിലെ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായി താമസിച്ചു പഠിക്കുന്നതിനാണ് 2.2 കോടി രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചത്. 50 പേർക്ക് താമസിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും 2 നിലകളിലായുള്ള കെട്ടിടത്തിലുണ്ട്. അടുക്കള, ഹാൾ, പഠനമുറികൾ, വിശ്രമമുറി, 15 ടോയ്ലറ്റുകൾ, വെള്ളം, വൈദ്യുതി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ ഹോസ്റ്റലിലുണ്ട്. ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള ഹോസ്റ്റലാണ് പട്ടികജാതി വികസന വകുപ്പിന്റെ ഉത്തരവാദിത്വമില്ലായ്മ മൂലം നശിച്ചുകൊണ്ടിരിക്കുന്നത്. 2018 അധ്യയന വർഷം മുതൽ ഹോസ്റ്റൽ പ്രവർത്തനം ആരംഭിക്കുമെന്നായിരുന്നു പട്ടികജാതി വികസന വകുപ്പിന്റെ പ്രഖ്യാപനം. എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഹോസ്റ്റൽ തുറന്നുകൊടുത്തിട്ടില്ല. കൂടാതെ ലക്ഷങ്ങൾ മുതൽ മുടക്കുള്ള സോളാർ പാനൽ അടക്കം ഉപയോഗശൂന്യമായി കഴിഞ്ഞു. മാസം തോറും പ്രവർത്തിക്കാത്ത കെട്ടിടത്തിന് 1000 രൂപയുടെ കറണ്ട് ബില്ലാണ് നൽകുന്നത്. പട്ടികജാതി വികസന വകുപ്പിന്റെ പ്രീ മെട്രിക് ഹോസ്റ്റലിനോടുള്ള അവഗണനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. കോടികൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം ഇങ്ങനെ നശിപ്പിച്ചു കളയുന്നതിനെതിരെ പല കോണുകളിൽ നിന്നും വലിയ പ്രതിഷേധങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരുന്നത്. പട്ടികജാതി വികസന ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള സമരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. എല്ലായിടത്തു നിന്നും പ്രതിഷേധങ്ങൾ ശക്തമായതോടെ ഈ മാസം 5 ഹോസ്റ്റൽ തുറന്ന് പ്രവർത്തിക്കുമെന്ന് ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് അറിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കാരണം ഇതിനു മുൻപും പലതവണ ഹോസ്റ്റൽ ഉടൻ പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതൊക്കെ പാഴ്വാക്കുകളാകുകയായിരുന്നു. മാത്രമല്ല, കാടും പടർപ്പുമെല്ലാം വെട്ടിത്തെളിച്ച് ഹോസ്റ്റൽ വീണ്ടും ഉപയോഗയോഗ്യമാക്കണമെങ്കിൽ ഇനിയും കാശ് മുടക്കണമെന്ന് നാട്ടുകാർ പറയുന്നു. ഉടൻ തന്നെ ഹോസ്റ്റൽ തുറന്നു നൽകിയില്ലെങ്കിൽ വീണ്ടും സമരത്തിലേക്കിറങ്ങുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കോടികൾ മുടക്കി കെട്ടിടങ്ങൾ നിർമ്മിക്കുക, എന്നാൽ അത് അർഹതപ്പെട്ടവർക്ക് നൽകാനോ സംരക്ഷിക്കാനോ പട്ടികജാതി വികസന വകുപ്പ് തയ്യാറാകുന്നില്ല. നെടുങ്കണ്ടത്ത് മാത്രമല്ല, സംസ്ഥാനത്ത് പല ജില്ലകളിലും ഇത്തരത്തിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ നികുതി പണമാണ് ഇത്തരത്തിൽ ചിലവഴിച്ച് അത് ഉപയോഗശൂന്യമാക്കി നശിപ്പിച്ചു കളയുന്നത്. കെട്ടിടങ്ങൾ നിർമ്മിക്കാനും അത് ഉദ്ഘാടനം ചെയ്യാനും മന്ത്രിമാരും MLA മാരും MP മാരും ഒക്കെയുണ്ട്. എന്നാൽ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ, അർഹതപ്പെട്ടവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പോലും അന്വേഷിക്കാൻ ആരും തയ്യാറാകുന്നില്ല. വെറുതെ കുറെ കെട്ടിടങ്ങൾ ഇങ്ങനെ നിർമ്മിച്ചാൽ മാത്രം അത് ജനങ്ങൾക്കുള്ള സേവനമാകില്ല. അതിൻ്റെ ആനുകൂല്യം സാധാരണക്കാർക്ക് ലഭിക്കുമ്പോഴാണ് അത് സേവനമാകുന്നത്. ന്യൂസ് ഡെസ്ക്, കർമ്മന്യൂസ്.